ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ. മാതാജി കാണാനോ അല്ലെ? ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉണ്ടാകുന്നുണ്ടാണ്. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോ ഇവിടെ നിങ്ങൾക്ക് കാണാം കാരണോദക ശൈ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് വേറൊരു കാരണോദക ശൈ വിഷ്ണുവെ പറഞ്ഞല്ലേ. ഇനിയിപ്പോൾ ക്ഷീരോദക ശൈ വിഷ്ണുവിനെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ക്ഷീരോദക ശൈ വിഷ്ണുവാണ് നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാവായിട്ട് വസിക്കുന്നത്. നമ്മളിവിടെ നമുക്കൊക്കെ അറിയുന്നത്, നമ്മൾ പൊതുവെ എങ്ങനെ കേൾക്കുന്നത് എന്താണ്, പാൽക്കടലിൽ വസിക്കുന്ന വിഷ്ണുവിനെ കുറിച്ച് പറയല്ലേ. അതാണ് ക്ഷീരോദക ശൈ വിഷ്ണു എന്ന് പറയുന്നത്. ആ ക്ഷീരോദക ശൈ വിഷ്ണുവിന്റെ അടുത്താണ് ദേവന്മാരൊക്കെ എന്തെങ്കിലും അസുരന്മാരും മറ്റുള്ളവരൊക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പരാതി പറയാനായിട്ട് പോകുന്നത് ഈ പാൽക്കടലിൽ വസിക്കുന്ന ക്ഷീരോദക ശൈ വിഷ്ണുവിന്റെ അടുത്താണ്. ആ ക്ഷീരോദക ശൈ വിഷ്ണു തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നത്. അപ്പൊ ഇവിടെ വേറൊരു ലോകം കാണാം, ധ്രുവലോകം എന്ന് പറഞ്ഞിട്ട്. ധ്രുവ മഹാരാജാവിന് ഭഗവാൻ കൊടുത്തുള്ള ധ്രുവ മഹാരാജാവിനെ കുറിച്ച് നമ്മൾ പിന്നീട് പഠിക്കും. അപ്പൊ ഈ ഭൗതിക ലോകത്തിന് മുകളിലായിട്ടാണ് ഈ ദേവി ലോകം, പിന്നീട് സദാശിവലോകം, ഇതൊക്കെ ഉള്ളത്. അപ്പൊ അതിനു മുകളിലായിട്ടാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചല്ലേ, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്നിങ്ങനെ ആരാധിക്കുന്നത് അല്ലെ. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ജ്യോതിസാണ്, ലൈറ്റാണ്. അതിനു മുകളിലായിട്ടാണ് വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്നത്. വൈകുണ്ഠം എന്ന് പറയുന്നത് ഭഗവാൻ 4 കൈകളുള്ള രൂപത്തോടു കൂടി വസിക്കുന്നു. അപ്പൊ ഇവിടെ കാണാം അനേകം വിഷ്ണു രൂപങ്ങള്, ശംഖ് ചക്ര ഗദാപത്മങ്ങള് പിടിച്ചിട്ടുള്ളത്. അത് ഓരോരോ കയ്യില് അതിന്റെ ശംഖ് ചക്രം ഗദാപത്മ എന്നിവ എന്താണ് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ചിട്ട് ഓരോ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രത്യുജ്ഞ, അനിരുദ്ധ, വാസുദേവ, സംഘർഷണ എന്നിങ്ങനെ അനേകം പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പൊ ആ വൈകുണ്ഠത്തിന് മുകളിലായിട്ടാണ് അയോധ്യ, പിന്നെ ജഗന്നാഥപുരി, പിന്നെ ദ്വാരക, മധുര. ഇതൊക്കെ ആത്മീയ ലോകത്തിന്റെ പതിപ്പാണ്. നമുക്കിവിടെ അയോധ്യയുണ്ട്, ജഗന്നാഥപുരി ഉണ്ട്, ദ്വാരകയുണ്ട്, മധുരയുണ്ട് അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ ആ ആധ്യാത്മിക ലോകത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള സ്ഥലമല്ല. അപ്പൊ അതിനുമുപരിയായിട്ട്, അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഇവിടെ കാണാം ആയിരക്കണക്കിന് ഇതളുകളുള്ള ഒരു താമരയുടെ രൂപത്തില് അവിടെ ഗോലോക വൃന്ദാവനം, അവിടെയാണ് രാധാകൃഷ്ണന്മാർ വസിക്കുന്നത്. അതിന് ചുറ്റിലായിട്ട് 8 സഖിമാരെ കാണാം. ലളിത, വിശാഖ, സുചിത്ര, ഇന്ദുലേഖ അങ്ങനെ പറഞ്ഞിട്ട് 8 സഖിമാരുണ്ട്. അവരെ സഹായിക്കാനായിട്ട് മഞ്ചരിമാരുണ്ട്. വിലാസ മഞ്ചരി, രൂപമഞ്ചരി, രതിമഞ്ചരി, ലവംഗ മഞ്ചരി, അങ്ങനെ അനേകം മഞ്ചരിമാരുണ്ട് അല്ലെ. നമ്മൾ ഇന്നലെ നമ്മുടെ ഗുരു പരമ്പരയെ കുറിച്ച് പറയുമ്പോൾ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, ഭക്തി വിനോദ ഠാക്കൂർ, ഇവരൊക്കെ മഞ്ചരിമാരാണെന്ന് പറഞ്ഞല്ലേ. ഇവരൊക്കെ ഈ ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗോസ്വാമിമാർ എന്നറിയപ്പെടുന്നവര്, അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ്. അവരൊക്കെ നമുക്ക് കൃഷ്ണാവബോധം പറഞ്ഞു തരാൻ, ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇവിടെ അവതരിച്ചിട്ടുള്ളതാണ് കലിയുഗത്തില്. അപ്പൊ ഇതാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ഭഗവാൻ അനേകം അവതാരങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ആ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചൊക്കെ പറയും. അപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചിട്ട്. അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ കാണാം ശ്രീകൃഷ്ണ ഭഗവാനെ. ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് പിന്നീട് ബലരാമൻ ഉണ്ടായി. ആ ബലരാമനിൽ നിന്നാണ് പിന്നീടുള്ള ഈ അവതാരങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ബലരാമനിൽ നിന്ന് പിന്നീട് പ്രത്യുജ്ഞ, അനിരുദ്ധ, വാസുദേവ, സംഘർഷണ, ഇങ്ങനെ 4 വിസ്തരണങ്ങൾ ഉണ്ടായി, 4 അവതാരങ്ങൾ ഉണ്ടായി. അതിൽ സംഘർഷണിൽ നിന്നാണ് പിന്നീട് ലോർഡ് നാരായണൻ ഉണ്ടാവുന്നത്. ആ നാരായണനിൽ നിന്ന് വീണ്ടും
എന്താണ് വാസുദേവ പ്രത്യുജ്ഞ അനിരുദ്ധ മഹാസംഘർഷണം ഉണ്ടാകുന്നു. ആ മഹാസംഘർഷണിൽ നിന്നാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള അവതാരങ്ങൾ, ആ കാരണോദകശായി വിഷ്ണു, പിന്നെ ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് ആ മഹാസംഘർഷണിൽ നിന്നാണ്. അപ്പൊ ഇതൊക്കെ വരുന്നത് ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നത്. അതിന് ശേഷം പിന്നീട് പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം, മന്വന്തരാവതാരം, അനേകം അവതാരങ്ങളുണ്ട്. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറയുന്നത് എന്താണ്? സമുദ്രത്തിലെ തിരമാലകളെ പോലെയാണെന്നാണ് പറയുക. നമുക്കത് എണ്ണിത്തിട്ടപ്പെടുത്താനാവില്ല, അത്രയും അവതാരങ്ങളുണ്ട് അല്ലെ. നമുക്ക് എന്താണ് ദശാവതാരത്തെ കുറിച്ചാണ് കൂടുതലായിട്ട് അറിയാം അല്ലെ. ജയദേവ ഗോസ്വാമി പറഞ്ഞിട്ടുള്ള അതിനെ കുറിച്ച് നമുക്ക് ക്ലാസ്സിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ ഇതാണ് ഗോലോക ചാർട്ട്. ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യും വാട്സപ്പിൽ, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. തിമിരാന്തസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നാമി സർവാനന്ദകരം പരമരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമി നിധനാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കാണാം, പക്ഷേ ഇത് വന്നിട്ടില്ല, സ്ലൈഡ് വന്നിട്ടില്ല. അതെ, ഫുൾ സ്ക്രീൻ ആയിട്ട് കാണുന്നില്ല. ലാപ്ടോപ്പില് ഇത് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭു, കാണാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 4. മാതാജി മാറുന്നത് കാണുന്നുണ്ടല്ലോ അല്ലെ? സ്ക്രീൻ ചേഞ്ച് ആവുന്നില്ലേ? ചേഞ്ച് ആവുന്നുണ്ടല്ലോ അല്ലെ? ഓക്കെ. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്താണ്? ഭഗവാനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. ആദ്യമായിട്ട് ഭഗവത്ഗീതയുടെ ജ്ഞാനത്തെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഈ ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് 5000 വർഷങ്ങൾക്ക് മുന്നേ അർജുനനെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. എന്നാൽ ഈ ജ്ഞാനം, ഈ ഭഗവത്ഗീതയിൽ അടങ്ങിയിരിക്കുന്ന ജ്ഞാനം, ആ അതീന്ദ്രിയ ജ്ഞാനം, അത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഭഗവാൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നു. 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാൻ എന്ന സൂര്യദേവന് ഈ ഭഗവത്ഗീതയിലുള്ള ജ്ഞാനം ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനൂരിക്ഷാഗവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും ഇച്ഛാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയുന്നു, ഇതാണ് ഈ ഭഗവത്ഗീതയിൽ അടങ്ങിയിരിക്കുന്ന ജ്ഞാനം. സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന്
ഉപദേശിച്ചു എന്ന് പറയുന്നു. ആ വിവസ്വാൻ പിന്നീട് മനുഷ്യവംശപിതാവായ മനുവിനും അല്ലെ, മനുഷ്യർ എന്ന് പറയുന്ന ആ മനുവിൽ നിന്ന് തുടങ്ങിയതാണ് അല്ലെ. പിന്നെയോ മനു ഇക്ഷാകുവിനും ഉപദേശിച്ചു. അങ്ങനെ കൈമാറി വന്നിട്ടുള്ളതാണ് വിജ്ഞാനം. ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദു സകാലേനേഹ മഹദായോ പൂനഷ്ടപരന്തപ. അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പോ ആ രാജർഷി പരമ്പരയായിരുന്നു അങ്ങനെ വിവസ്വാനിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ആ പരമ്പര. അതെന്തായ സംഭവിച്ചത്? അത് പിന്നീട് കാലക്രമേണ ആ പരമ്പര ഇല്ലാതായി അല്ലെ, ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ ആ പരമ്പരയിൽ കൂടി വരുന്നതാണ് ഈ ജ്ഞാനം. പിന്നീടാണ് ഭഗവാൻ ഈ 5000 വർഷങ്ങൾക്ക് മുന്നേ വീണ്ടും അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ ആ പരമ്പരയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. അതിൽ ആ പരമ്പര തുടങ്ങുന്നത് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് വ്യാസദേവന്, ബ്രഹ്മാവ് നാരദമുനിക്ക്, നാരദമുനി വ്യാസദേവന്, വ്യാസദേവൻ മധ്വാചാര്യർക്ക്, മധ്വാചാര്യർ എന്ന 5ാമത്തെ ആചാര്യനാണ് നമ്മുടെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം അത് സ്ഥാപിച്ചിട്ടുള്ളത്. ആ ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് നടത്തിയിട്ടുള്ളത് മധ്വാചാര്യരാണ്. 8 മഠങ്ങൾ സ്ഥാപിച്ചു. ആ മധ്വാചാര്യരുടെ ആ പരമ്പരയിലുള്ളവരാണ് ഇന്ന് ഉടുപ്പി ക്ഷേത്രത്തിലൊക്കെ പൂജകളൊക്കെ ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ആ പരമ്പരയിൽ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി പിന്നെ മധ്വാചാര്യരിലൂടെ വന്ന് പിന്നെ ചൈതന്യ മഹാപ്രഭു, അതാണ് ഗൗരംഗ മഹാപ്രഭു, അതാണ് ഗൗഡീയ എന്ന് പറയുന്നത്. അപ്പോ ആ പരമ്പരയാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പൊ അതില് 22ാമത്തെ ആചാര്യനായിട്ട് ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ വരികയുണ്ടായി. പിന്നീട് സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി, അങ്ങനെ ഷഡ് ഗോസ്വാമിമാർ. അപ്പൊ അതിനുശേഷം 32ാമത്തെ ആചാര്യനായിട്ട് എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദര്, നമ്മളിപ്പം ഭഗവത്ഗീത രൂപം പഠിക്കുന്ന നമ്മുടെ ആചാര്യൻ, ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യർ എ സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര് 32ാമത്തെ ആചാര്യനാണ്. അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തല്ലേ. പിന്നെ അദ്ദേഹത്തിന്റെ ഗുരു ഗൗരക്ഷരദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി വിനോദ് ഠാക്കൂർ. അങ്ങനെ ആ ഗുരു പരമ്പര പോയി എത്തി നിൽക്കുന്നത് ബ്രഹ്മാവിൽ. ബ്രഹ്മാവിന് ശ്രീകൃഷ്ണ ഭഗവാൻ പകർന്നു കൊടുത്ത ജ്ഞാനമാണ്. സയേവായം മയാത്യേത്യ യോഗപ്രോക്തഃ പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതുദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോ ഭഗവാൻ ഇവിടെ പറയുന്ന അല്ലെ, അർജുനൻ ഭഗവാന്റെ പ്രിയ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് ഇത്രയും സീക്രട്ട് ആയിട്ടുള്ള രഹസ്യമായിട്ടുള്ള ജ്ഞാനമൊക്കെ പറഞ്ഞു കൊടുക്കുന്നല്ലേ, അതീന്ദ്രിയമായിട്ടുള്ള ആ ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയം ദമാതോ പ്രോക്തവാനിധി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കുക അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? വിവസ്വാൻ എന്ന സൂര്യദേവന് ഈ ജ്ഞാനം പകർന്നു നൽകിയിട്ടുള്ളത് 12,04,00,000 വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പോഴേ അർജുനൻ ഇപ്പൊ ഭഗവാനെ കാണുന്നത് അർജുനന്റെ ഒരു സുഹൃത്തായിട്ടാണ് അല്ലെ, അർജുനന്റെ അതേ സമപ്രായത്തിലുള്ള ആളായിട്ടാണ് കാണുന്നത് അല്ലെ. അപ്പോൾ ചോദിക്കുന്നു, എന്താണ് അങ്ങ് പറയുന്നു വിവസ്വാൻ എന്ന സൂര്യദേവന് പറഞ്ഞു കൊടുത്തു എന്നല്ലേ, അപ്പോഴേ അതെങ്ങനെ ഞാൻ മനസ്സിലാക്കും എന്ന് ചോദിക്കുന്നു. അർജുനന്റെ ആ മനസ്സിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ സമപ്രായക്കാരനാണ് എന്നുള്ളതാണ്. എന്നാല് ഭഗവാൻ അങ്ങനെയല്ല അല്ലെ. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച. ആ ആദിപുരുഷനാണ് ഭഗവാൻ. ആദ്യമുണ്ടായിട്ടുള്ളത് ഭഗവാനാണ്. ഇപ്പോഴും ഭഗവാൻ നവയൗവനം തന്നെയാണ്. ഭഗവാൻ ഒരിക്കലും പ്രായമായിട്ടൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലെ. നമുക്കൊക്കെ പ്രായമാവും, എന്നാൽ ഭഗവാന് അങ്ങനെ പ്രായമായിട്ടുള്ള അവസ്ഥയിൽ ഭഗവാൻ എവിടെയും കണ്ടിട്ടില്ല അല്ലെ. ഭഗവാൻ എപ്പോഴും നിത്യ യൗവനം, നവയൗവനമാണ്, ആദ്യ പുരുഷനുമാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഗോലോക ചാർട്ട് കാണിച്ചില്ലേ, ആദ്യം ഭഗവാനാണ് ഉണ്ടായത്. ഭഗവാനിൽ നിന്നാണ് പിന്നീട് എല്ലാ അവതാരങ്ങളും വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളത്.
ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദത പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അജോബി സന്ന വ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിൻ സാമതിഷ്ഠായ സംഭവാമ്യാത്മമായയ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്ര ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്? ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഈ ശ്ലോകങ്ങൾ നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതായിരിക്കും അല്ലെ? നമ്മൾ മഹാഭാരതത്തിലൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും ഈ ശ്ലോകങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഭഗവാൻ പറയുന്നു, എപ്പോഴാണോ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത്, ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എന്താണ്, ആ കംസൻ തന്റെ സഹോദരിയായ ദേവകിയെ വധിക്കാനായിട്ട് പോകുന്നല്ലേ. ഇത് എന്താണ് ഉണ്ടായത്? കംസന്റെ സഹോദരിയാണ് ദേവകി അല്ലെ. ആ ദേവകിയുടെ വിവാഹം നടത്തി കൊടുക്കുകയുണ്ടായി. വാസുദേവരെയും ദേവകിയുടെയും വിവാഹം നടത്തി സന്തോഷത്തോടെ അവരൊക്കെ കംസൻ തന്നെ രഥമോടിച്ചുകൊണ്ട് യാത്രയാക്കുകയായിരുന്നു. ധാരാളം സമ്മാനങ്ങളൊക്കെ നൽകിയിട്ട്. എന്നാല് വഴിയിൽ വെച്ചിട്ട് അശരീരി ഉണ്ടായി. കംസന്റെ ഈ ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്നൊരു അശരീരി ഉണ്ടായി അല്ലെ. അപ്പോഴേ തന്നെ ആ കംസന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ആസുരിക സ്വഭാവം പുറത്തെടുത്തു. ഉടനെ തന്നെ വാളെടുത്തിട്ട് ആ ദേവകിയുടെ മുടിക്കുത്തിൽ പിടിച്ചിട്ട് വധിക്കാനൊങ്ങുകയുണ്ടായി. അല്ല, തൽക്കാലത്തേക്ക് അതിൽ നിന്നും രക്ഷപ്പെടുത്തുകയുണ്ടായി വസുദേവരല്ലേ. എന്താണ്, ആ കുട്ടിയല്ലേ വധിക്കുക, ആ കുട്ടിയെ എല്ലാ കുട്ടികളെയും നിന്നെ ഏൽപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുത്തി. എങ്കിലും അവിടെ ജയിലിലടക്കുകയുണ്ടായി അല്ലെ. അടുത്തതിൽ ഭഗവാൻ പറയുന്നു, എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ അവതരിക്കുന്നതിന്റെ ആദ്യത്തെ കാരണം എന്താണ്? പരിത്രാണായ സാധൂനാം, ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രധാനമായിട്ടും. പിന്നീട് ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയുന്നല്ലേ. നേരത്തെയുള്ള പിക്ചറിൽ നമ്മൾ കണ്ടു, ദേവകിയുടെ മുടിക്കുത്തിൽ പിടിച്ചിട്ട് കംസൻ വധിക്കാനാവുന്നു അല്ലെ. ഇവിടെ കാണാൻ ഭഗവാൻ അതുപോലെ തന്നെ ആ കംസന്റെ മുടിക്കുത്തിൽ പിടിച്ചിട്ട് ഭഗവാനും മർദ്ദിക്കുന്നു, ആ കംസനെ മർദ്ദിക്കുന്നു. എന്താണ്, ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കാനാണ് അല്ലെ. നമ്മൾ നരസിംഹ ഭഗവാനെ കുറിച്ചൊക്കെ പറഞ്ഞ ഭക്ത പ്രഹ്ലാദനെ സംരക്ഷിക്കാനായിട്ട് മാത്രമേ അവതാരം എടുത്തിട്ടുള്ളതാണ് നരസിംഹ ഭഗവാൻ അല്ലെ. അങ്ങനെ ഭക്തന്മാരെ സംരക്ഷിക്കാനാണ് ഭഗവാൻ പ്രധാനമായിട്ടും അവതരിക്കുന്നത്. എന്താണ്, ആ ഭഗവാന്റെ ശക്തികൾ തന്നെ മതി ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിക്കാൻ. എന്നാൽ ഭഗവാൻ നേരിട്ട് അവതരിക്കുന്നത് ഭഗവാന്റെ ലീലകൾ ചെയ്യാൻ, ഭഗവാന്റെ ഭക്തന്മാർക്ക് സന്തോഷങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ്. ഭഗവാന് അനേകം അവതാരങ്ങളുണ്ട്. നമുക്കറിയാം, എന്താണ്, സത്യയുഗത്തിൽ അനേകം അവതാരങ്ങളുണ്ട്. നരസിംഹ ഭഗവാനായിട്ടും എന്താണ് വാമനമൂർത്തിയായിട്ടും വരാഹമൂർത്തിയായിട്ടും അങ്ങനെ ധാരാളം അവതാരങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതാരം എടുത്തു. എന്താണ്, കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ അതിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാം. എന്താണ്, ആ ദ്വാപരയുഗത്തിലെ എന്താണ്, ആ വാസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥന പ്രകാരം അവര് പ്രാർത്ഥിച്ചു ഭഗവാനെ പോലുള്ള ഒരു കുട്ടിയെ വേണമെന്ന് അല്ലെ. ഭഗവാനെ പോലെ വേറെ ആരുമില്ല. നമ്മൾ പഠിക്കും, ഭഗവാൻ പറയുന്നു, മത്ത പരതരന്നെ കിഞ്ചിതസ് ധനഞ്ജയ, എന്നെക്കാളോ എനിക്കുപരിയായിട്ടോ എനിക്ക് തുല്യരായിട്ടോ ആരുമില്ല. അപ്പൊ ഭഗവാൻ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ അവർക്ക് ഒരു ശിശുവായിട്ട് പിറക്കുകയുണ്ടായി. അപ്പോ കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അതേ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ടും അവതരിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ കാണാൻ സാധിക്കും, ആ ചൈതന്യ മഹാപ്രഭു എന്താണ്, ആ കമണ്ടലവും ഇതൊക്കെ പിടിച്ചിട്ടുള്ള ആ ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തിന്റെ ഭക്തനായിട്ടുള്ള ആ സാർവഭൗമ ഭട്ടാചാര്യർക്ക്
6 കൈകളുടെ രൂപത്തിൽ ദർശനം നൽകിയിട്ടുണ്ടായി. ഷഡ്ഭുജ രൂപത്തിൽ. ഇവിടെ കാണാം ഒരു കൈയിലെ അമ്പും വില്ലുമായിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ടും 2 കൈകളിൽ ഓടക്കുഴൽ പിടിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും സന്യാസ ദണ്ഡും കമണ്ഡലവും പിടിച്ചിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ള ദർശനം നൽകിയിട്ടുണ്ടായി. ചൈതന്യ മഹാപ്രഭു തന്നെ ഭഗവാൻ നൽകിയതുപോലെ തന്നെ ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായിരുന്നു അദ്വൈത ആചാര്യർക്ക്. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. അത് കുറെ ശാസ്ത്രങ്ങളിൽ പറയുന്ന, അതിനെ കുറിച്ച് ഞാൻ ചുരുക്കി പറയാം. നിങ്ങൾക്ക് വാട്സപ്പിൽ അത് പിന്നീട് ഷെയർ ചെയ്യാം. ഒരു കുറച്ച് ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊക്കെ അത് വായിച്ച് മനസ്സിലാക്കാം. അപ്പോ ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നു, കൃഷ്ണവർണം തിഷാ കൃഷ്ണം സാങ്കോപാങ്കാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായർ യജന്തിഹി സുമേധസ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സന്തത സഹചാരികളോടൊപ്പം നാമസങ്കീർത്തനം യുഗധർമ്മമായുള്ള കലിയുഗത്തിൽ ഗൗരവർണ്ണത്തിൽ അവതരിക്കും. ബുദ്ധിമാന്മാർ നാമസങ്കീർത്തന യത്നത്തിലൂടെ അദ്ദേഹത്തെ ഉപാസിക്കും. ഇവിടെ യജന്തിഹി സുമേധസ എന്ന് പറയുന്നു. എന്താണ്? വളരെ ബുദ്ധിയുള്ള ആൾക്കാരാണ് ഈ നാമസങ്കീർത്തന ഇതിനെ ഫോളോ ചെയ്യുന്നവർ. പിന്നീട് ബ്രഹ്മപുരാണത്തിൽ പറയുന്നു ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട്, കലേ പ്രഥമ സന്ധ്യായാം ലക്ഷ്മീകാന്ത ഭവിഷ്യതി ദാരുബ്രഹ്മോ സമീപസ്ഥ സന്യാസി ഗൗരവിഗ്രഹ. കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യയിൽ ലക്ഷ്മീകാന്തനായ ഭഗവാൻ സുവർണ ശോഭയോടെ അവതരിക്കും. സന്യാസധർമ്മം സ്വീകരിച്ച് അവിടുന്ന് ജഗന്നാഥപുരിയിൽ, ജഗന്നാഥ വിഗ്രഹം മരത്തിൽ തീർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ജഗന്നാഥ സ്വാമിയുടെ മറ്റൊരു പേരാണ് ദാരുബ്രഹ്മം എന്നത്. അപ്പോ നമ്മൾ ഇന്നലെ ജഗന്നാഥ ഭഗവാനെ കുറിച്ച് പറഞ്ഞാൽ ദാരുബ്രഹ്മൻ എന്ന് പറയും. മരത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ്. ആ മരത്തിന്റെ മരത്തിൽ തീർന്നിട്ടുള്ള ഭഗവാന്റെ രൂപമാണ് അല്ലെ. അതുകൊണ്ട് അവിടെ അതിനടുത്തായിട്ട് ചൈതന്യ മഹാപ്രഭു അവതരിക്കുമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഈഹലോകങ്ങളിൽ ഏറെ പങ്ക് നിർവഹിച്ചത് പുരിയിലായിരുന്നു. പിന്നെ പത്മപുരാണത്തിൽ പറയുന്നു, കലേ പ്രഥമ സന്ധ്യായാം ഗൗരാംഗ്യാ മഹീതലേ ഭാഗീരഥി തടേ രമ്യേ ഭവിഷ്യാമി സനാതന. സനാതനമായ ഭഗവാൻ കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യയിൽ ഗൗരംഗൻ എന്ന നാമധേയത്തിൽ ഗംഗാതീരത്തിൽ മഹീതലവാസികൾക്കെല്ലാം ആനന്ദമരുളിക്കൊണ്ട് വിജയം ചെയ്യും. ഗരുഡ പുരാണത്തിൽ പറയുന്നു, ശുദ്ധ ഗൗര സുദീർഘാംഗോ ഗംഗാതീര സമുദ്ഭവ ദയാലു കീർത്തനാഗ്രാഹി ഭവിഷ്യാമി കലോ യുഗേ. പരിശുദ്ധമായ ഗൗരവർണ്ണത്തോടുകൂടിയും സുദീർഘമായ ശരീര ആകാരങ്ങളോടുകൂടിയും അത്യന്തം ദയാലുവായ ഭഗവാൻ നാമസങ്കീർത്തന പ്രചരണാർത്ഥം കലിയുഗത്തിൽ അവതരിക്കും. കൂർമ്മ പുരാണത്തിൽ പറയുന്നു, കലീനാ ദഹ്യമാണാനാം മുദാരായ തനുഭൃതാം ജന്മ പ്രഥമ സന്ധ്യായാം കരിഷ്യാമി ദ്വിജാതിഷു. കലിയുഗത്തിൽ പ്രഥമ സന്ധ്യാഘട്ടത്തിൽ ദ്വിജകുലത്തിൽ അവതാരം പൂണ്ട് അത് കാരുണ്യവാനായ ഭഗവാൻ കലികൽമഷങ്ങളെ ഉന്മൂലനാശനം ചെയ്യും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി പ്രതിപാദിച്ചിട്ടുള്ളത് കൂർമ്മ പുരാണത്തിലാണ്. പിന്നെ ദേവി പുരാണത്തിൽ പറയുന്നു, കരിഷ്യതി കലേ സന്ധ്യാം ഭഗവാൻ ഭൂതഭാവന ദ്വിജാദീനാം പുരുഷോത്തമ. കലിയുഗ സന്ധിയിൽ ജീവരാശികളിൽ കരുണ പൂണ്ട് ഭഗവാൻ പുരുഷോത്തമൻ ദ്വിജകുലത്തിൽ ജന്മമെടുത്ത് ജനങ്ങളെ ഉദ്ധരിക്കും. ശിവപുരാണത്തിൽ പറയുന്നു, ദിവിജാഭുവി ജയദ്വം ഭക്തിരൂപിണ കലൗ സങ്കീർത്തനാരംഭേ ഭവിഷ്യാമി ശചീസുത. കലിയുഗത്തിൽ നാമസങ്കീർത്തന പ്രചരണം തുടങ്ങി വയ്ക്കുന്നതിനായി സാക്ഷാൽ ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ ശചീസുതനായി ഭൂജാതനാകും. ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേരാണ് ശചീദേവി. അപ്പൊ ശചീസുതൻ എന്ന് പറഞ്ഞാല് ആ ശചീദേവിയുടെ പുത്രനായിട്ട് അവതരിക്കുന്നവരുന്നു. വാമന പുരാണത്തിൽ പറയുന്നു, കലിഘോര തമസാച്ഛന്ന സർവാൻ ആചാര പരിചിതാൻ ഗർഭേ സംഭൂയ താരയിഷ്യാമി നാരദ. അല്ലയോ നാരദ, തമോ ഗുണത്താൽ ആവരണം ചെയ്യപ്പെട്ട് ജനങ്ങൾ സകല ആചാരങ്ങളെയും വർജിച്ച് മൃഗപ്രായരാകുന്ന അതിഘോരമായ കലിയുഗത്തിൽ അവരെ ഉദ്ധരിക്കുന്നതിനായി തമസാകുന്ന അന്ധകാരം നശിപ്പിക്കാനായി ഭഗവാൻ ശചീദേവിയുടെ പുത്രനായി അവതരിക്കും. സ്കന്ദപുരാണത്തിൽ പറഞ്ഞു, അന്ധ കൃഷ്ണോ ബഹിർഗൗര സാഗോ പാങ്കാസ്ത്ര പാർഷദ
ശചീഗർഭേ സമാപ്നോയാം മയാ മാനുഷ കർമ്മകൃത്. ബാഹ്യമായി സുവർണവർണ്ണമെങ്കിലും ആന്തരികമായി സർവേശ്വരനായ കൃഷ്ണനായിരിക്കുന്ന ഭഗവാൻ ഗൗരംഗൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ശചീസുതനായി അവതരിക്കും. തന്റെ സന്തത സഹചാരികളായ അംഗങ്ങളോടുകൂടി ഭഗവാൻ അതിമാനുഷ കൃത്യങ്ങൾ ചെയ്ത് ദിവ്യലീലകൾ പ്രദർശിപ്പിക്കും. അപ്പോ ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ വേറൊരു പേരെന്താണ്? ഗൗരാംഗൻ. എന്താണ്? ആ ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറമുള്ളത് കൊണ്ട്. മഹാഭാരതത്തിൽ പറയുന്നു, നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിലുള്ള വരികളാണിത്. സുവർണ വർണ്ണ ഹേമാങ്കോ വരാംഗശന്തനാംഗതി സന്യാസകൃത് സമശാന്തോ നിഷ്ഠശാന്തി പരായണ. സുവർണവർണ്ണത്തോടുകൂടിയും സർവാംഗം ഗന്ധലേപിതനായും സന്യാസധർമ്മം വരിച്ച് ക്ഷമാശീലനായും ശാന്തനായും വിരാജിച്ചിരുന്ന ഭഗവാനെ ശാന്തിപരായണന്മാരായ ഭക്തന്മാർ ഉപാസിക്കുന്നു. സന്യാസവേഷത്തില് ഭഗവാന്റെ ഒരേ അവതാരമുള്ളൂ, അതും ചൈതന്യ മഹാപ്രഭുവായിട്ടാണ്. വായുപുരാണത്തിലും പറയുന്നു, അഹമേവ ക്വചിത് ബ്രഹ്മൻ സന്യാസാശ്രമം ആശ്രിത ഹരിഭക്തി ഗ്രാഹയാമി കലോ പാപ തന്നരാൻ. കലിയുഗത്തിൽ സന്യാസാശ്രമം സ്വീകരിച്ച് ഹരിഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പാപങ്ങളെ അകറ്റുന്നതിനായി പരബ്രഹ്മനായ ഭഗവാൻ അവതരിക്കും. നരസിംഹ പുരാണത്തിൽ പറയുന്നു, സത്യേ ദൈത്യകുലാദിനാശ സമയേ സ്പൃജന്നക കേസരി ത്രേതായാം ദശസ്കന്ധരം പരീഭവൻ രാമാദിനാമാകൃതി ഗോപാലം പരിപാലയൻ വ്രജപുരി ഭാരം ഹരൻ ദ്വാപരെ ഗൗരംഗ പ്രിയ കീർത്തന കലിയുഗേ ചൈതന്യ ഹരി. സത്യയുഗത്തിൽ അസുരകുലനാശനത്തിനായി തിളങ്ങുന്ന നഖങ്ങളോടുകൂടിയ നരസിംഹമായും, ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമനായും, ദ്വാപരയുഗത്തിൽ വ്രജപുരത്തിന്റെ ഭാരം നശിപ്പിച്ച് ഗോപന്മാരെ പരിപാലിച്ച ശ്രീകൃഷ്ണനായും വന്ന അതേ ഭഗവാൻ തന്നെ കലിയുഗത്തിൽ ചൈതന്യൻ എന്ന നാമത്താൽ നാമസങ്കീർത്തന പ്രിയനായ ഗൗരംഗനായി ഭൂമിയിൽ അവതരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ കുറെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്, നമ്മൾ അത് വാട്സപ്പിൽ ഷെയർ ചെയ്യാം നിങ്ങൾക്ക്. അപ്പൊ അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞിരിക്കുന്നു, എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്, ഒരു ഭക്തന്റെ രൂപത്തില് അവതരിച്ചിട്ടുള്ളത്. അപ്പൊ അതൊരു ഗൂഹ്യമായിട്ടുള്ള അവതാരമാണ്. നമുക്കറിയാം കലിയുഗത്തിൽ എല്ലാറ്റിനും എന്താണ് അതിനെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് അല്ലെ. എല്ലാ എന്ത് സാധനവും എല്ലാറ്റിനും ഡ്യൂപ്ലിക്കേറ്റ് ആണ് അല്ലെ. അപ്പൊ ഇതിങ്ങനെ ഭഗവാനായി തന്നെ എന്താണ് ആ സന്യാസ വേഷത്തിൽ ചൈതന്യ മഹാപ്രഭുവായി അവതരിക്കുന്നു എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എല്ലാവരും ഇത് ഇങ്ങനെ ഒരു വേഷം കെട്ടിട്ട് ഞാനും ചൈതന്യ മഹാപ്രഭുവാണെന്ന് പറയും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു സീക്രട്ട് ആയിട്ടുള്ള എന്താണ് കാര്യമാണ്, ഗുപ്ത അവതാരമാണ്, രഹസ്യമായിട്ടുള്ളതാണ്. നമ്മൾ ശ്രീമദ് ഭാഗവത സപ്താഹത്തിലൊക്കെ നമ്മൾ കുറെ അവതാരങ്ങളെ കുറിച്ചൊക്കെ കേൾക്കും അല്ലെ. എന്നാലും ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ നമ്മൾ വായിച്ചില്ല, 11:5:32 പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണവർണ്ണം ദിശാകൃഷ്ണൻ, എന്താണ് കൃഷ്ണൻ തന്നെയാണ്. എന്നാൽ ആ കൃഷ്ണവർണ്ണത്തിലല്ല, ഭഗവാൻ ആ സ്വർണവർണ്ണത്തിൽ അവതരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു ചൈതന്യ മഹാപ്രഭുവായിട്ട്. അങ്ങനെ അനേകം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോഴ് ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചത്. നമ്മൾ ഭഗവത്ഗീതയിൽ കുറെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നല്ലേ. അപ്പൊ അതൊക്കെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, ഒരു ഭക്തി ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമുക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു, സാക്ഷാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ വേറൊരു പേരെന്താണ്? ഗൗരംഗൻ. ഗൗരംഗൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങൾ ഇല്ലാതാവും എന്ന് പറയുന്നു. മായാപൂരിലെ ഒരു സ്ഥലമുണ്ട്, അവിടെ ജഗന്നാഥ ടെമ്പിൾ ഉണ്ട്. അവിടെ എപ്പോഴും പാർവതി ദേവി ശിവനും അവിടെ വന്നിട്ട് ഗൗരംഗ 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 എന്നിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അത്രയും എന്താണ് ആ ഗൗരംഗ എന്ന് ഒരിക്കൽ പറഞ്ഞാൽ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാകും. അപ്പോ എന്താണ് അത്രയും കാരുണ്യമുള്ള അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ഇനി ഈ അധ്യായത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്, ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. അപ്പോ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ എന്താണ്, പലരും ചോദിക്കും, നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ ഈ ഭഗവത്ഗീത ഒക്കെ പഠിക്കുന്നു,
ഭഗവാനെ കുറിച്ച് പറയുന്നത്, നാമം ജപിക്കുന്നത്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ എന്ന് ചോദിക്കും അല്ലെ. അപ്പൊ അവർക്കൊക്കെയുള്ള മറുപടിയാണ്. എന്തിനാണ് നമ്മൾ ഇത് പഠിക്കുന്നത്? ഭഗവാൻ ഇവിടെ പറയുന്നു ജന്മ കർമ്മ ചമേധികം, ഭഗവാന്റെ ആ എന്താണ് അവതാരവും ഭഗവാന്റെ പ്രവൃത്തിയും അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള, നമ്മളെ പോലെയല്ല അല്ലെ. നമ്മള് ഭഗവാൻ ഇന്ന ആളുടെ ഇന്ന ആള് എനിക്ക് മാതാവും പിതാവുമായിട്ട് വേണം, ഇന്ന സ്ഥലത്ത് എനിക്ക് പിറവിയെടുക്കണം, അവതാരം എടുക്കണം, ഇതൊക്കെ ഭഗവാന് തീരുമാനിക്കാൻ പറ്റും അല്ലെ. നമുക്ക് അങ്ങനെയല്ല. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ചിട്ട് നമ്മൾ ഇന്ന ആളുടെ പുത്രനായിട്ട് അല്ലെ പുത്രിയായിട്ട് ജനിക്കും അല്ലെ. അപ്പൊ അതുപോലെയല്ല ഭഗവാന്റേത് ഒക്കെ അവതാരമായാലും ഭഗവാന്റെ ലീലകളായാലും അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പോ ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള ആ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് ഭഗവാനിവിടെ പറയുന്നത്? ദേഹം പുനർജന്മന ദിമാമേതി സ്വർജന, പിന്നെ അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു എന്ന് പറയുന്നു. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്നതും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതൊക്കെ. അപ്പൊ നേരത്തെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറഞ്ഞല്ലേ, ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ അതൊക്കെ മനസ്സിലാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ഭഗവാൻ പറയുന്നു ആ ഭഗവാന്റെ ഈ അവതാരത്തെ കുറിച്ചിട്ടും അതീന്ദ്രിയ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയാല് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട, ശാശ്വതമായ ഭഗവത് ധാമിൽ എത്തിച്ചേരും എന്ന് പറയും. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഗോലോക വൃന്ദാവനം, അവിടേക്ക് എത്തിച്ചേരും. അപ്പോ നമ്മളൊരു ചെറിയൊരു ലീല കൂടി പറഞ്ഞിട്ട് പോവാം. നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. ദാമോദര ഭഗവാൻ എന്ന് പറയും. ഭഗവാനെ യശോദാമ ഉരലിൽ പിടിച്ചിട്ടുള്ള ലീലകൾ നടന്നിട്ടുള്ളതാണ് ദാമോദര മാസം എന്ന് പറയും. കഴിഞ്ഞ മാസം അത് നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു, കാർത്തിക മാസം. ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ് ഈ ലീലകൾ നടന്നിട്ടുള്ള മാസം. നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. അത് ചുരുക്കി പറയാൻ ഞാൻ, അപ്പൊ ഭഗവാനെ എല്ലാവരും വിളിക്കും അല്ലെ, വെണ്ണ കക്കുന്നവൻ എന്നൊക്കെ വിളിക്കും അല്ലെ, മക്കൻ ചോരൻ എന്ന് വിളിക്കും. എല്ലാ വീട്ടിലും പോയിട്ട് വെണ്ണയൊക്കെ കക്കും അല്ലെ. അപ്പോ ആ വില്ലുമംഗലം ഠാക്കൂർ പറയുന്നു, അവരുടെയൊക്കെ ഹൃദയമാണ് കക്കുന്നത്. അനേക ജന്മാർജിത പാപചോരം എന്ന് പറയുന്നത്, ആയിരക്കണക്കിന് എത്രയോ ജന്മങ്ങളായിട്ടുള്ള അവരുടെ പാപങ്ങളൊക്കെയാണ് ഭഗവാൻ കക്കുന്നത് എന്ന് പറയും അല്ലെ. നമ്മുടെയൊക്കെ പാപങ്ങളാണ് ഭഗവാൻ കക്കുന്നത്. എന്നാൽ നമ്മളടുത്ത് വേറെ കക്കാനായിട്ട് വേറെ ഒന്നും ഇല്ല ഭഗവാന്. അപ്പൊ നമ്മുടെയൊക്കെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഭഗവാൻ ഇല്ലാതാക്കുന്നു അല്ലെ. ഭഗവാൻ അതുപോലെ തന്നെ ആ ഗോപികമാരൊക്കെ വെണ്ണ ഉണ്ടാക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയാണ് വെണ്ണ ഉണ്ടാക്കുന്നത്. അവരൊക്കെ ആഗ്രഹിക്കുന്നു ഭഗവാൻ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവിടെ പോകുന്നത്. പിന്നെ അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നു അല്ലെ. അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ അവിടെ പോയിട്ട് വെണ്ണ മോഷ്ടിച്ചു കഴിഞ്ഞാലോ അത് അവരൊക്കെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ഈ വെണ്ണയെ കക്കേണ്ട ആവശ്യമില്ല. കാരണം ആ നന്ദമഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട്. 9 ലക്ഷം പശുക്കൾക്ക് എത്ര വെണ്ണ ഉണ്ടാവും അല്ലെ. അപ്പൊ അതൊന്നും ആവശ്യമില്ല. ഭഗവാന് അവിടെ വീട്ടിലില്ലാഞ്ഞിട്ടല്ല, ഭഗവാൻ അവരുടെ അടുത്തൊക്കെ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ്. അവരൊക്കെ വെറുതെ അവിടെയൊക്കെ പോയിട്ട് തമാശ ഉണ്ടാക്കും. അവരൊക്കെ പോയിട്ട് ഓരോരോ വീട്ടിലും പോയിട്ട് വെണ്ണയൊക്കെ മോഷ്ടിക്കും. എന്നിട്ട് കുരങ്ങന്മാർക്കൊക്കെ കൊടുക്കും. അവരെല്ലാവരും കഴിച്ചിട്ട് കുരങ്ങന്മാർക്കൊക്കെ മതിയാവും. പിന്നീട് അവർ കഴിക്കില്ല. അപ്പോഴായിരിക്കും ഗോപികമാരൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പൊ പറയും, നിന്റെ വെണ്ണ യാതൊരു ടേസ്റ്റും ഇല്ല, ഈ കുരങ്ങന്മാർക്ക് കൊടുത്തിട്ട് അവര് തന്നെ കഴിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ ഭഗവാൻ ഓരോരോ ലീലകൾ ചെയ്യുന്നതാണ്. അപ്പൊ ഒരിക്കലും ഭഗവാൻ ഇങ്ങനെ എല്ലായിടത്തും പോയിട്ട് വെണ്ണയൊക്കെ മോഷ്ടിക്കുന്നുണ്ട്. യശോദാമയ്ക്ക് എപ്പോഴും പരാതി പറയുകയും അവരുടെ വീട്ടിലുള്ള മൺകുടമൊക്കെ ഉടച്ചു എന്ന് പറഞ്ഞിട്ട് അവർ പരാതിയുമായിട്ട് വരും. യശോദാമ എന്താണ് ചെയ്യുക? ആ നന്ദമഹാരാജാവിന്റെ രാജ്ഞിയാണല്ലേ ആ യശോദാമ. അവർക്ക് ആ മൺകലത്തിന് പകരമായിട്ട് വെള്ളിയുടെയും സ്വർണത്തിന്റെ ഒക്കെ കലം കൊടുക്കും. അപ്പൊ അവർക്ക് യാതൊരു നഷ്ടമില്ല. അവർ പരാതി പറയാൻ വന്നു കഴിഞ്ഞാല് അതിലും എത്രയോ മടങ്ങായിട്ടുള്ള സ്വർണത്തിന്റെയും വെള്ളിയുടെ ഒക്കെ മൺകലത്തിന് പകരമായിട്ട് കൊടുക്കും. ധാരാളം സമ്മാനങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ അവരൊക്കെ ആശ്വസിപ്പിച്ചയക്കും. അപ്പൊ യശോദാമ്മ വിചാരിച്ചു, എന്തിനാണ് ഉണ്ണിക്കണ്ണൻ എല്ലായിടത്തും പോയിട്ട് വെണ്ണ കക്കുന്നത്? എന്റെ വീട്ടിലുള്ള ജോലിക്കാരൊക്കെ ഉണ്ടാക്കുന്ന വെണ്ണയൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇന്ന് വെണ്ണ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഉണ്ണിക്കണ്ണൻ അവിടെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് യശോദാമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അടുക്കളയിൽ വെച്ച് യശോദാമ്മ തന്നെ സ്വയം വെണ്ണ ഉണ്ടാക്കാൻ തുടങ്ങി. ജോലിക്കാരെ ഒന്നും വിളിക്കാതെ യശോദാമ്മ തന്നെ സ്വന്തം ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അതിനിടയിൽ ഉണ്ണിക്കണ്ണനെ ഉറക്കം ഞെട്ടിയിട്ട് അവിടെ വന്നിട്ട് അമ്മയുടെ മടിയിൽ കയറിയിരുന്നു. അങ്ങനെ അമ്മയുടെ പാലൊക്കെ കുടിച്ച് അങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴേ അമ്മ അടുപ്പിൽ തിളക്കാനായിട്ട് പാല് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മ വന്നു. അപ്പോൾ തന്നെ ആ ഉണ്ണിക്കണ്ണനെ അവിടെ നിലത്തിരുത്തിയിട്ട് അവിടെ നിന്നും പാല് നോക്കാനായിട്ട് പോയി. ആ ഉണ്ണിക്കണ്ണൻ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും ഒരു കലത്തിലുള്ള പാല് തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നഷ്ടപ്പെട്ടു പോകാൻ പോകുന്നല്ലേ? അനേകം 9 ലക്ഷം പശുക്കളുണ്ട്, അത്രയും പാലുണ്ടല്ലേ. അപ്പോൾ ഈ അല്പം പാലിന് വേണ്ടിയിട്ട് എന്നെ
താഴേക്ക് ഇറങ്ങിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്താണ് ചെറിയൊരു കുസൃതി കാണിക്കാം എന്ന് വെച്ചിട്ട് അവിടെ ആ തൈര് കടഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആ മൺകലമൊക്കെ പൊട്ടിച്ചു. അവിടുന്ന് വെണ്ണയൊക്കെ വാരി തിന്നു. അത് തന്റെ കൂട്ടുകാർക്കൊക്കെ കൊടുത്തു. അങ്ങനെ വെണ്ണ വെച്ചിരിക്കുന്ന റൂമിലൊക്കെ പോയിട്ട് അതൊക്കെ എടുത്ത് കഴിച്ച് കൂട്ടുകാർക്കും കുരങ്ങന്മാർക്കും ഒക്കെ കൊടുത്തു. അപ്പോഴാണ് യശോദാമ്മ എല്ലാം പണിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഉണ്ണിക്കണ്ണനെ കാണുന്നില്ല. അങ്ങനെ പരതി പോയപ്പോഴേ അവിടെ വെണ്ണയൊക്കെ മോഷ്ടിച്ച് കുരങ്ങന്മാർക്കൊക്കെ കൊടുത്തിട്ട് എല്ലാം അലങ്കോലമാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ യശോദാമ്മ ഒരു വടിയും എടുത്തിട്ട് ആ ഉണ്ണിക്കണ്ണന്റെ പിന്നാലെ ഓടാൻ തുടങ്ങി. അങ്ങനെ യശോദാമ്മ പേടിച്ചിട്ട് ആ ഉണ്ണിക്കണ്ണൻ ഓടുന്നു. അത് കണ്ടിട്ട് എല്ലാ ദേവന്മാരും എല്ലാവരും അന്തം വിട്ട് എന്താണ് അത്രയും അമ്പരന്ന് നിന്നുപോയി. എന്താണ് എല്ലാവരും ആരാധിക്കുന്ന യോഗികളൊക്കെ 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യുന്നു ഒരിക്കലും ദർശനം കിട്ടാനായിട്ട്. ആ ഉണ്ണിക്കണ്ണൻ യശോദാമ്മയെ പേടിച്ചിട്ട് ഓടുന്നു. അപ്പോ എത്രയോ രാക്ഷസന്മാരൊക്കെ പേടിയായിട്ടുള്ള അല്ലെ, കംസൻ തന്നെ ആ അശരീരി കേട്ടപ്പോൾ തന്നെ കംസൻ വിറച്ചു അല്ലെ. അത്രയും എന്താണ് ആ പേര് കേട്ടാൽ തന്നെ വിറക്കുന്ന ആ ഭഗവാന്റെ പേര് കേട്ടാൽ വിറക്കുന്ന അസുരന്മാർ അല്ലെ. എന്നാൽ ആ ഭഗവാൻ തന്നെ എന്താണ് ആ യശോദാമ്മയുടെ കയ്യിലുള്ള വടിയെ പേടിച്ചിട്ട് ഓടുന്നു അല്ലെ. അതാണ് ഭഗവാന്റെ ലീലകള്. ആ യശോദാമ്മയുടെ വാത്സല്യ സ്നേഹം അമ്മയായിട്ടാണ് ആ യശോദാമ്മ കണ്ടിരുന്നത്. ആ യശോദാമ്മയുടെ കൊച്ചു കുട്ടിയാണ് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ഉള്ളത്. അപ്പോഴേ ആ വാത്സല്യ സ്നേഹമാണ് അത്. അപ്പൊ അങ്ങനെ അവസാനം കിട്ടാതായപ്പോഴേ അമ്മ തളർന്നപ്പോഴേ ഉണ്ണിക്കണ്ണൻ തന്നെ പിടികൊടുക്കുകയും അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ മരവരലിനോട് ചേർത്തിട്ട് കെട്ടുകയും ഉണ്ടായി. അപ്പൊ അങ്ങനെ അവിടെ കെട്ടിയിട്ടിട്ട് അവിടെ നിന്ന് യശോദാമ്മ വീണ്ടും മറ്റു ജോലികളിലേക്ക് പോയി. ഉണ്ണിക്കണ്ണൻ അവിടെ നിന്ന് ആയ മരവരല് ചെറുങ്ങനെ വലിച്ചു കൊണ്ടുപോയി നടക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ ആ മുറ്റത്തായിട്ട് 2 അർജുന വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ കുബേരന്റെ മക്കളായിരുന്നു അവര്. കുബേരന്റെ മക്കള് മദ്യവെച്ച് ലക്ക് കെട്ടിട്ട് നദിയിൽ കൈലാസത്തിന് അടുത്തായിട്ടുള്ള നദിയിൽ കുളിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരിക്കലും നാരദമുനി വരികയുണ്ടായി. നാരദമുനി അപ്സരസുകളുമായിട്ട് അവിടെ ജലത്തിൽ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം നാരദമുനി പറഞ്ഞു, ഇവിടെ ശിവനും പാർവതിയും ഒക്കെ ഈ വഴിയിൽ വരുന്നതാണ്, നിങ്ങളിങ്ങനെ നഗ്നരായിട്ട് ഇവിടെ കുളിക്കരുത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ സ്ത്രീകളൊക്കെ പോയി. എന്നാലും ഈ കുബേരന്റെ മക്കളായിട്ടുള്ള അവർക്ക് എന്താണ് അവരുടെ ധനത്തിന്റെയും മദ്യത്തിന്റെയും ഒക്കെ ലഹരിയിൽ അവര് നാരദമുനിയെ ധിക്കരിച്ചു, നാരദമുനിയെ അപമാനിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് നാരദമുനി അവരെ ശപിക്കുകയുണ്ടായി. നിങ്ങള് മരങ്ങളായി, നിങ്ങൾ വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ മരങ്ങളായി ജനിക്കട്ടെ എന്ന് പറഞ്ഞു അല്ലെ. നമുക്കറിയാം മരങ്ങൾ വസ്ത്രങ്ങൾ എടുക്കുന്നുണ്ടോ? ഇല്ല അല്ലെ. അതിന്റെ തൊലി തന്നെ അത് ഉപേക്ഷിച്ചു പോകുന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെ മരങ്ങളായി ജനിക്കട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ ഫലമായിട്ട് ആ ശാപം കിട്ടി. എങ്കിലും അവരെ പിന്നീട് മാപ്പ് പറയുകയുണ്ടായി എന്ന് നാരദമുനി പറഞ്ഞു. നിങ്ങൾക്ക് മരങ്ങളായി ജന്മം ലഭിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നന്ദമഹാരാജാവിന്റെ കൊട്ടാരത്തില് മുറ്റത്തായിട്ട് നിങ്ങൾ മരങ്ങളായിട്ട് തീരും. അങ്ങനെ ഭഗവാന്റെ ദർശനം കൊണ്ട് തന്നെ സ്പർശനം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മോക്ഷം ലഭിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പോഴ് അതൊക്കെ ഭഗവാൻ അറിയാം ഇവർക്ക് മോചനം കൊടുക്കേണ്ടത്. ഭഗവാൻ അവിടെ ഭഗവാനെ പിടിച്ചിട്ട് ഒരല് കെട്ടിയിരിക്കുന്ന അല്ലെ. അത് എങ്ങനെയെങ്കിലും നമ്മളെന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് നമ്മളെന്താ ചെയ്യാ, സ്വയം എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന നോക്കുക അല്ലെ. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ കെട്ടഴിക്കാൻ ഭഗവാൻ നോക്കിയില്ല. ഭഗവാൻ മറ്റുള്ളവരുടെ കെട്ടെങ്ങനെ അഴിച്ചു കൊടുക്കാം, അവരെ എങ്ങനെ മോചിപ്പിക്കാം എന്നാണ് ഭഗവാൻ നോക്കിയത്. അങ്ങനെ ആ മരവിരല് വലിച്ചുകൊണ്ട് ആ 2 വൃക്ഷങ്ങൾക്ക് നടുവിലൂടെ പോയി. അപ്പൊ ആ ഒരല്ല അതിലെന്താണ് അതിൽ കുടുങ്ങിക്കിടന്നു അല്ലെ. അപ്പൊ ഭഗവാൻ ശക്തിയോടെ വലിച്ചപ്പോൾ ആ 2 മരങ്ങളും അവിടെ വീഴുകയുണ്ടായി. വലിയ ശബ്ദത്തോടെ കൂടി വീഴുകയുണ്ടായി. ഇതൊക്കെ ഉണ്ണിക്കണ്ണന്റെ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നും ആ കുബേരന്റെ മക്കളായിരുന്ന നളകുബേര, മണിഗ്രീവ എന്നുള്ള ആ 2 പേര് ഭഗവാനെ സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് തിരിച്ച് അവരുടെ ലോകത്തേക്ക് പോവുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ശബ്ദം കേട്ടിട്ട് യശോദാമ്മയും നന്ദമഹാരാജാവും ഒക്കെ ഓടി വന്നപ്പോഴേ കൂട്ടുകാർ പറഞ്ഞു, ഈ ഉണ്ണിക്കണ്ണനാണ് ഈ വലിയ 2 വൃക്ഷങ്ങള് മറച്ചിട്ടത് എന്ന് പറയുകയുണ്ടായി. അതിൽ നിന്ന് 2 ദേവതമാർ പുറത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞു. അവര് വിശ്വസിച്ചിരുന്നില്ല. അവര് പറഞ്ഞു, ഇത് കംസൻ അയച്ചിട്ടുള്ള ആരോ ആണ്, അസുരന്മാരങ്ങാനോ ആണ്, ഞങ്ങളെ മകനെ വേഗം രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഉണ്ണിക്കണ്ണനെ എടുത്തിട്ട് പോവുകയുണ്ടായി. അപ്പോഴേ എന്താണ് അവരെന്താണ് അവർ വിശ്വസിക്കാൻ കഴിയില്ല. അവർക്ക് കൊച്ചുകുട്ടിയാണ് അല്ലെ. എന്നാൽ ആ കൂട്ടുകാർ കാണുന്നു ഉണ്ണിക്കണ്ണൻ വൃക്ഷങ്ങൾ വലിച്ചിടുന്നത് അല്ലെ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് മിസ്സായി പോയി. എന്താണ് യശോദാമ്മ ഓടിച്ചിട്ട് എന്താണ് അവസാനം ഉണ്ണിക്കണ്ണനെ പിടിച്ചു കെട്ടിയിട്ടുണ്ടായി അല്ലെ. അത് പറഞ്ഞു അല്ലെ. അപ്പൊ ആ ഉണ്ണിക്കണ്ണനെ പിടിച്ചു കെട്ടിയതിൽ പറയുന്നു, എത്ര കെട്ടാൻ ശ്രമിച്ചപ്പോഴും എത്ര കയറെടുത്തിട്ടും ആ ഉണ്ണിക്കണ്ണനെ കെട്ടാൻ സാധിച്ചിരുന്നില്ല. 2 വിരലിന്റെ വലുപ്പത്തിൽ കയറ് കുറവ്. എത്ര കയറ് കൂട്ടിച്ചേർത്തിട്ടും ഉണ്ണിക്കണ്ണനെ അവിടെ ബന്ധിക്കാൻ സാധിച്ചില്ല ആ മരവിരലിൽ. അവസാനം യശോദാമ്മ ക്ഷീണിച്ചിരുന്നപ്പോൾ ഭഗവാന് തന്നെ കാരുണ്യം തോന്നി. അങ്ങനെ ഭഗവാൻ സ്വയം അയഞ്ഞു കൊടുക്കുകയും അങ്ങനെ കെട്ടിയിടുകയും ഉണ്ടായി. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു,
യശോദാമ്മയ്ക്ക് ഭഗവാനെ കെട്ടാൻ സാധിച്ചു അല്ലെ. അപ്പൊ അതുപോലെ നമുക്കും ഭഗവാനെ ലഭിക്കണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ കെട്ടണ്ടെങ്കിൽ നമുക്കും രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് നമ്മുടെ പരിശ്രമം, രണ്ട് ഭഗവാന്റെ കാരുണ്യം. അപ്പൊ നമ്മള് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം, നമ്മുടെ ഭഗവാന്റെ തിരുനാമം ജപിക്കണം, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യണം. പിന്നെ അപ്പോഴും നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അങ്ങനെ തീർച്ചയായിട്ടും നമുക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും ഒക്കെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ ലീലയാണ് ദാമോദര ലീല എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാർത്തിക മാസം ദാമോദര മാസം നടന്നിട്ടുള്ളതാണ്. ദീപാവലി ദിവസം, ഇപ്പൊ കഴിഞ്ഞ മാസം അത് കഴിഞ്ഞ ദീപാവലിയുടെ അന്നാണ് ഈ ലീലകള് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ ലീലകളെ കുറിച്ചൊക്കെ പറയുന്നത്? ഭഗവാൻ ഇവിടെ പറയുന്നു, ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോവേദ്ദേഹം പിന്നെ ജന്മനൈതിമാമതി സൗജന്യം. ഭഗവാന്റെ ഈ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കണ്ട, തിരിച്ച് ഭഗവത്ധാമിൽ എത്തിച്ചേരും. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരണ്ട. വീതരാഗഭയ ക്രോധാൻ മയാമാമുപാശ്രിത ബഹവോജ്ഞാന തപസാ ഭൂതാമത്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകി അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമ ബദ്ധരായിട്ടുണ്ട്. യേ യഥാമാം പ്രപത്യന്തേ താംസ്തദൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടർന്നു. ഭഗവാനോട് പറയുന്നു, നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ചിട്ട് തക്കതായ പ്രതിഫലം ഭഗവാൻ തരുന്നു. യഥാമാം പ്രപത്യന്തേ താം സദൈവ ഭജാമ്യഹം. നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത്, നമ്മൾ എത്ര പെർസെന്റേജ് കണ്ടിട്ട് ഭഗവാനോട് ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്, നമ്മൾ ഭക്തി ചെയ്യുന്നുണ്ട്, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്, അതിനനുസരിച്ചിട്ട് ഭഗവാൻ നമുക്ക് പ്രതിഫലം തരും. അപ്പോ നമുക്ക് ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ജീവിക്കാനും നമുക്ക് എന്താണ് സ്വാതന്ത്ര്യമുണ്ട്. അല്ല, നമുക്ക് ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഭഗവാനെ ഒന്നും എന്താണ് അടിച്ചേൽപ്പിക്കില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ചിട്ട് അല്ലെ. കംസൻ ഭഗവാനെ എപ്പോഴും ഓർത്തിരുന്നു. എങ്ങനെയാണ് ഓർത്തത്? കംസൻ എപ്പോഴും ഭഗവാനെ കൊല്ലണം അല്ലെ. എന്നെ ആ ശ്രീകൃഷ്ണ എന്നെ വധിക്കുന്നതിന് മുന്നേ ഞാൻ കൃഷ്ണനെ വധിക്കണം, അങ്ങനെ ഓർത്തിട്ടാണ്. എപ്പോഴാണ് എന്നെ വധിക്കാൻ വരിക, അങ്ങനെ ഭയപ്പെട്ടു, അങ്ങനെ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ഓർത്തു അല്ലെ. അതല്ല യഥാർത്ഥമായിട്ടുള്ള ഓർക്കൽ അല്ലെ. അതിന്റെ ഫലമായിട്ട് എന്താണ്? ആ കംസനെ വധിക്കപ്പെട്ടു അല്ലെ. എന്നാൽ ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ ഓർക്കുന്നത് ആ ഭക്തിയോടെയാണ് അല്ലെ. എന്താണ്? ആ എല്ലാറ്റിന്റെയും നമ്മുടെ എല്ലാം ഭഗവാനാണ് അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഓർക്കുന്നത്. അപ്പൊ അനേകം ഭക്തന്മാർ നിങ്ങൾക്കൊക്കെ അറിയാം, ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തന്മാരല്ലേ, പൂന്താനം തിരുമേനി, പിന്നെന്താണ് ആ കുറൂരമ്മ അല്ലെ. നേരത്തെ യശോദാമ്മ പറഞ്ഞ പോലെ കുറൂരമ്മ എന്താണ് വികൃതികൾ കൂടുതലായിട്ട് കലത്തിലൊക്കെ അടച്ചു വെച്ചു അല്ലെ. അങ്ങനെ ഭഗവാന്റെ പ്രിയ ഭക്തിയായിട്ടുള്ള എന്താണ് മഞ്ജുള അല്ലെ, മഞ്ജുളാല് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഗുരുവായൂരിലെ മഞ്ജുളാല്. ആ മഞ്ജുള ഭഗവാന്റെ പ്രിയ ഭക്തിയാണ് അല്ലെ. കുറൂരമ്മ, വില്ലുമംഗലസ്വാമി, അനേകം പേരുണ്ട് ഭഗവാനുമായിട്ട് അത്രയും അടുത്ത ഭക്തന്മാരല്ലേ, ഭഗവാന്റെ പ്രിയ ഭക്തന്മാര്. അപ്പോ അങ്ങനെ നമ്മൾ ഏത് തരത്തിലാണ് ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ച് തക്കതായ പ്രതിഫലം ഭഗവാൻ തരുന്നു. തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു സ്റ്റെപ്പ് വെക്കുകയാണെങ്കിൽ തന്നെ ഭഗവാൻ ഒരു 100 സ്റ്റെപ്പ് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മളെ സഹായിക്കും അല്ല. നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്ന് പോകാൻ തീരുമാനിക്കുന്നു, അതിനനുസരിച്ചുള്ള ഭഗവാൻ അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാക്കി തരും അല്ലെ. മൃഗങ്ങൾക്കൊന്നും ഭഗവാനെ ഓർക്കേണ്ട, ഭഗവത്ഗീത പഠിക്കേണ്ട, നാമം ജപിക്കേണ്ട, ഒന്നും വേണ്ട അല്ലെ. യാതൊരു നിയന്ത്രണങ്ങളുമില്ല. അപ്പൊ അങ്ങനെയുള്ള ജന്മങ്ങളൊക്കെ പിന്നെ കിട്ടും. ഭഗവാനെ മറന്ന് ജീവിക്കാൻ ഉള്ള അവസരം ആ ഭൗതിക പ്രകൃതി തന്നെ നമുക്ക് തരും. അപ്പൊ ഇത് ഭക്തിയിൽ മുന്നേറുന്നതായിട്ടുള്ള 9 അവസ്ഥകളെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ സെക്കൻഡ് ലെവലിലും തേർഡ് ലെവലൊക്കെ കൂടുതൽ പഠിക്കും. ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് ശ്രദ്ധ, വിശ്വാസം. ശ്രദ്ധ എന്ന് പറയുന്നത് വിശ്വാസമാണ്. നമുക്ക് എല്ലാ ഭഗവാനിലും, ഭഗവാന്റെ ഈ സന്ദേശങ്ങളിലും, ഭഗവാന്റെ തിരുനാമത്തിലും ഒക്കെ, ആചാര്യന്മാരിലും ഒക്കെ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. 2 സാധുസംഘം, നമ്മുടെ അസോസിയേഷൻ. 3 ഭജനക്രിയ, നമ്മുടെ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, കീർത്തനങ്ങൾ ചൊല്ലാതൊക്കെ. അനർത്ഥ നിവൃത്തി, നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹ മതമത്സരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ അതൊക്കെ ക്രമേണ ഇല്ലാതാകും. പിന്നെ നിഷ്ഠ, നമ്മൾ എപ്പോഴും ഒരു കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ രുചി, നമുക്ക് ആ നാമത്തോട് രുചി കിട്ടുന്നു. പിന്നെ ആസക്തി, അത് എപ്പോഴും വേണമെന്നുള്ള ചിന്താഗതി ഇല്ലാതെ കഴിയാനാവാത്ത അവസ്ഥ. പിന്നെ ഭാവം, ഓരോരോ ഭാവത്തിൽ, നേരത്തെ പറഞ്ഞാലേ യശോദാമ വാത്സല്യ ഭാവത്തില്, അതുപോലെ അർജുനൻ സാഖ്യഭാവത്തില്, വൃന്ദാവനത്തിലെ ഗോപികമാരൊക്കെ മാധുര്യ ഭാവത്തിൽ, അങ്ങനെ ശാന്ത യോഗികളൊക്കെ ശാന്ത രസത്തിൽ, അങ്ങനെ ഭഗവാനുമായിട്ട് ഓരോരുത്തർക്കും ഓരോ എന്താണ് ആ ഓരോരോ ഭാവത്തിലാണ് അവര് ഭഗവാനെ ആയിട്ടുള്ള ബന്ധം അല്ലെ. പിന്നെ പ്രേമം, ആ പ്രേമ ഭഗവാനുമായിട്ട്
ആ ബന്ധം സ്ഥാപിക്കൽ ഓരോ രീതിയിലൂടെ. അങ്ങനെ ശാന്തം, ദാസ്യം, സാഖ്യം, മാധുര്യം, വാത്സല്യം, അങ്ങനെയുള്ള ആ രസങ്ങളിൽ. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് ഇനി സെക്കൻഡ് ലെവൽ, തേർഡ് ലെവലിലൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കും. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് ശ്രദ്ധ, വിശ്വാസം. നമുക്ക് ഭഗവാന്റെ ശാസ്ത്രങ്ങളിലും ഭഗവാനിലും ഭഗവാന്റെ തിരുനാമത്തിലും ഒക്കെ വിശ്വാസം ഉണ്ടായിരിക്കണം. പിന്നെ ഭഗവാൻ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചതിനെ കുറിച്ച് പറയുന്നു. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അഭിമാ വിദ്യകർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ്. ഭഗവാനുടെ എന്താണ് ആ ഗുണകർമ്മ വിഭാഗശ എന്ന് പറയുന്ന 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചുള്ളത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പോ ഇത് പറയാതെയാണ് പല ആൾക്കാരും പറയും ഭഗവാൻ 4 വർണ്ണങ്ങൾ ഉണ്ടാക്കിയല്ലോ എന്ന്, അല്ലെ? അപ്പൊ 4 വർണ്ണങ്ങൾ ഉണ്ടാക്കിയത് എന്താണ്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള വഴിയാണ് ഇത്. എന്താണ് ഓരോരാൾക്കാർ 4 വർണ്ണങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന് ബ്രാഹ്മണര് വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, എന്താണ് ദാനങ്ങൾ നൽകുക, ദാനം സ്വീകരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ക്ഷത്രിയർ യുദ്ധം ചെയ്യുക, രാജ്യത്തെയും പ്രജകളെയും സംരക്ഷിക്കുക. പിന്നെ വൈശ്യര് അവരെ കൃഷി, വാണിജ്യം, ഗോരക്ഷ എന്നിവ ചെയ്യുക. പിന്നെ ശൂദ്രര് അവരെയൊക്കെ സഹായിക്കുക. ഇങ്ങനെ സാമൂഹ്യ വ്യവസ്ഥിതി ശരിയായ നിലയിൽ നിലനിന്നു പോകാനും എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള അവസരം ലഭിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു എന്താണ് 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലെ പറഞ്ഞാൽ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. നമ്മൾ എന്താണ് ജന്മം കൊണ്ട് അങ്ങനെയായിട്ട് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് അത് ശരിയായ രീതിയിലുള്ളതല്ല, അല്ലെ? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഈ 4 എന്താണ് വർണ്ണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമാം കർമാണി നിബന്ധി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോ അഭിജാനാതി കർമ്മഭിർന സബദ്ധ്യതേ. കർമ്മങ്ങളെന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല. ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാനെ എന്താണ് കർമ്മഫലങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല, അല്ലെ? കർമ്മഫല ഇച്ഛയുമില്ല എന്ന് പറയുന്നു. ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയവര് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല, ഭഗവാന് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല എന്ന്. എന്നാലും നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു തോന്നുന്നു. ഭഗവാൻ എന്താണ് 9 ലക്ഷം പശുക്കളുണ്ട്, അല്ലെ? നന്ദമഹാരാജാവിന് അതിനൊക്കെ കൃഷ്ണനും ബലരാമനുമാണ് അതിനൊക്കെ മേയ്ക്കാനായിട്ട് കാടുകളിൽ പോയിരുന്നത്. അനേകം ജോലിക്കാരുണ്ട്, എന്നാലും ഭഗവാൻ തന്നെ അത് സ്വയം ചെയ്യുന്നല്ലേ. നമ്മൾ പറഞ്ഞു കൃഷ്ണൻ എന്താണ് പാർത്ഥസാരഥിയായിട്ട് അർജുനന്റെ തേരാളിയായിട്ട് നിൽക്കുകയുണ്ടായി, അല്ലെ? ഇത് ഭഗവാൻ അനേകം ആൾക്കാരുണ്ട്, എന്താണ് ദേവന്മാരും അവരൊക്കെ അനേകം സഹായിക്കുന്നുണ്ട്. അവരെ ആരെങ്കിലും അയച്ചാൽ മതി, അല്ലെ? എന്നാൽ സാക്ഷാൽ ഭഗവാൻ തന്നെ അർജുനനെ സഹായിക്കാനായിട്ട് തേരാളിയായിട്ട് വരികയുണ്ടായി, പാർത്ഥസാരഥിയായിട്ട്. പിന്നെ ഇവിടെ കാണാം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ആ ഭീഷ്മ പിതാമഹനെ വസിക്കാനായിട്ട് ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആ രഥത്തിന്റെ ചക്രം എടുക്കുകയുണ്ടായി. എന്നാലോ ഭീഷ്മ പിതാമഹനും അതിന്റെ തലേ ദിവസം ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. ഭീഷ്മ പിതാമഹനും ഭഗവാന്റെ പ്രിയഭക്തനാണ്. ഭീഷ്മ പിതാമഹൻ തലേ ദിവസം പ്രതിജ്ഞ എടുത്തു, ഞാൻ നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കുമെന്ന്. ഇനി ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതിനെ കുറിച്ചിട്ട് പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണിത്. കുറച്ചൊരു 5 മിനിറ്റോളം എടുക്കുന്നുണ്ട് കൂടുതൽ. അത് നമ്മൾ ഗോലോക ചാർട്ടൊക്കെ കാണിച്ചത് കൊണ്ട് കുറച്ച് സമയം കൂടുതൽ വേണ്ടിവരും. വേഗത്തിൽ തീർക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും ക്ഷമിക്കാം. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കാൻ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ആ പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് നമ്മൾ അങ്ങനെയുള്ള ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം, അല്ലെ? നമ്മൾ പറഞ്ഞു ഗുരു എങ്ങനെയായിരിക്കണം? നമ്മൾ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഒരു ഗുരുവായിരിക്കണം, അല്ലെ? ശ്രീമദ് ഭാഗവതം പറയുന്നതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തു, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അദ്ദേഹത്തിന് എന്താണ് ആ പരമസത്യത്തെ കുറിച്ച് അറിയാം. അദ്ദേഹത്തിന് നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റും, ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ പറ്റും, അല്ലെ? അപ്പൊ അങ്ങനെ ആ ഗുരുവിന് സേവനങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിൽ നിന്നും വിനയപൂർവ്വം ചോദിച്ചറിയണം എന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ പിക്ചറിൽ കൃഷ്ണനും ബലരാമനും ആ സന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ 64 ദിവസങ്ങൾ കൊണ്ട് 64 കലകൾ പഠിപ്പിക്കുകയുണ്ടായി, അല്ലെ? അവിടെ പോയിട്ട് ആ ഗുരുവിന് സേവനങ്ങൾ ചെയ്തു കൊടുക്കുകയുണ്ടായി, അല്ലെ? അവിടെ പോയിട്ട് വനത്തിൽ പോയിട്ട് വിറക് ശേഖരിച്ചു കൊണ്ട് കൊടുക്കുകയുണ്ടായി, മറ്റുള്ള പശുക്കളെ മേയ്ക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയുണ്ടായി, അല്ലെ? അപ്പൊ ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചിരുന്ന നമുക്കൊരു ഗുരുവിനെ വേണം ജീവിതത്തിലെ എന്താണ്
എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും വിജയിക്കാനും ഒക്കെ ഒരു ഗുരുവിനെ വേണം എന്നുള്ളത് ഭഗവാൻ തന്നെ സ്വയം ഗുരുവിനെ സ്വീകരിച്ചിട്ട് കാണിച്ചു തരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോഴും ആ ഈശ്വരപുരിയിൽ നിന്ന് ദീക്ഷയൊക്കെ എടുക്കേണ്ടായി, ഒരു ഗുരുവിനെ സ്വീകരിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ മൃഗാരി എന്ന അസുരനെ കുറിച്ച് പറയുന്നു. മൃഗാരി എന്ന ഒരു എന്താണ് രാക്ഷസൻ ഉണ്ടായിരുന്നു, ഒരു വേടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാവരെയും എല്ലാ മൃഗങ്ങളെയും അമ്പെയ്തിട്ട് പകുതി കൊന്നിട്ട് അത് പെടഞ്ഞ് മരിക്കുന്നത് കണ്ടിട്ട് സന്തോഷിച്ചിരുന്നു അതിന്. അപ്പോ അങ്ങനെ ഒരിക്കലും നാരദമുനി വനത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അനേകം മൃഗങ്ങൾ അതൊക്കെ പെടയുന്നു, എല്ലാം അതിനൊക്കെ പകുതി കൊന്നിട്ട് അവിടെ ഇട്ടിരിക്കുന്നു. അതിങ്ങനെ രക്തം വാർന്നിട്ട് അവിടെ പിടക്കുന്നു. ഓരോരോ സ്ഥലത്ത് നോക്കുമ്പോൾ ഓരോരോ ജീവികളെ, ഓരോരോ മൃഗങ്ങളെയും കാണിക്കണ്ടേ. നാരദമുനി വിചാരിച്ചു ഇത്രയും പാപിയായിട്ടുള്ളത് ആരാണ്? അന്വേഷിച്ച് പോയപ്പോൾ അവിടെ മൃഗാരി എന്നൊരു വേടനെ കാണുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ? എന്റെ പിതാവാണ് ഇത് പഠിപ്പിച്ചത്, പിതാവിൽ നിന്നാണ് പഠിച്ചത്. ഇത് കാണുമ്പോൾ എനിക്ക് വേറെ തന്നെ ഒരു സന്തോഷമാണ് എന്ന് പറയുകയുണ്ടായി. നാരദമുനി പറയുകയുണ്ടായി, നീ കൊന്നോളൂ, പൂർണ്ണമായിട്ടും അതിനെ കൊന്നോളൂ, ഇങ്ങനെ വേദനിപ്പിച്ചിട്ട് അതിനെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നീ പൂർണ്ണമായിട്ട് അതിനെ കൊന്നോളൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ പിന്നീട് നാരദമുനി പറഞ്ഞു കൊടുത്തു, നീ ചെയ്യുന്നതൊക്കെ വളരെ പാപമാണ്, ഇതിന്റെയൊക്കെ ഫലങ്ങൾ നീ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറയുകയുണ്ടായി. നീ ഇതൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിനക്ക്, അപ്പൊ പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നീ അമ്പും വില്ലും ഒക്കെ നീ കൊണ്ടുപോയി കളയുകയാണെങ്കിൽ എനിക്കുള്ള ഭക്ഷണം ഞാൻ എത്തിച്ചു തരും എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവസാനം ആ മൃഗാരി അതൊക്കെ കൊണ്ടുപോയി കളയുകയുണ്ടായി. പിന്നീട് ആ ഗ്രാമവാസികൾക്കൊക്കെ സന്തോഷമായി. അവരൊക്കെ ഈ ഇത്രയും ക്രൂരകൃത്യം ചെയ്യുന്നതെന്ന് അയാൾ പിന്തിരിഞ്ഞപ്പോൾ അയാൾക്ക് പലതരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അയാളെ എല്ലാ ദിവസവും അയാളുടെ വീടുകളിൽ എത്തിക്കുകയുണ്ടായി. അപ്പൊ അയാൾ വിചാരിച്ചു, മൃഗാരി വിചാരിച്ചു ഇതൊക്കെ ആ നാരദമുനി കൊടുത്തയക്കുന്നതാണ് എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പിന്നീട് മാറി വരികയുണ്ടായി. പിന്നീട് ആ ഭഗവാന്റെ നാമം ജപിക്കുകയും മറ്റുള്ള സേവനങ്ങളൊക്കെ ചെയ്യുകയും അങ്ങനെ പിന്നീട് ഒരു നല്ല ശുദ്ധ വൈഷ്ണവനായി മാറുകയുണ്ടായി. അങ്ങനെ ഒരിക്കലും നാരദമുനിയും അങ്കിരമുനിയും അവിടേക്ക് വരികയുണ്ടായി. അവിടെ സന്ദർശിച്ചു. ആ ആശ്രമം സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. പണ്ട് പകുതി മൃഗങ്ങളെ കൊന്നിട്ട് ജീവിച്ചിരുന്ന അയാള് അവിടെ നാരദമുനിയെ അങ്കിരമുനിയെ നമസ്കരിക്കാനായിട്ട് നോക്കുമ്പോൾ അവിടെ കുറെ ഉറുമ്പുകളും മറ്റുള്ള ചെറിയ ജീവികളൊക്കെ നിലത്ത്. അപ്പൊ തുണി കൊണ്ട് തന്റെ ഷോള് കൊണ്ട് അതൊക്കെ തുടച്ചിട്ട് അവിടെ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. നമസ്കരിക്കുമ്പോൾ അതൊക്കെ ചതയും അല്ലെ, ഉറുമ്പും അതൊക്കെ. അപ്പൊ അതിനെയൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അതിനെയൊക്കെ മാറ്റിയിട്ട് അവിടെ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ ആ കാരുണ്യം കൊണ്ട്, നാരദമുനിയുടെ ആ അസോസിയേഷൻ കൊണ്ട് ആ മൃഗാരി എന്ന അത്രയും ക്രൂരനായ ആ കാട്ടാളൻ പോലും മാറുകയുണ്ടായി. സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തി ന പരോ സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയാദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാബോധം ലഭിക്കില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ സംശയാദൃഷ്ടിയ വീക്ഷിക്കരുത്. നമ്മുടെ ഭഗവത്ഗീതയായാലും ഭഗവാന്റെ മറ്റുള്ള ഭാഗവതമായാലും നമ്മുടെ ആ ഭഗവാന്റെ വാക്കുകൾ, അതിനെയൊന്നും നമ്മൾ ഒരിക്കലും സംശയാദൃഷ്ടിയ വീക്ഷിക്കരുത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള അവർക്ക് അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാബോധം ലഭിക്കില്ല എന്ന് പറഞ്ഞു. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല എന്ന് പറഞ്ഞു. നമ്മൾ അതുകൊണ്ട് ഒരിക്കലും ശാസ്ത്രങ്ങളെ ഡൗട്ട് ചെയ്യരുത്. അതൊക്കെ ഭഗവാന്റെ വാക്കുകളാണ്. അതുകൊണ്ടാണ് ഇന്ന് 5000 വർഷം കഴിഞ്ഞാൽ 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാൻ എന്ന സൂര്യദേവന് പറഞ്ഞു കൊടുത്ത അതേ ജ്ഞാനം നമ്മൾ ഇന്നും പഠിക്കുന്ന ഈ കലിയുഗത്തിൽ അല്ലെ. അത് ഭഗവാന്റെ വാക്കുകളാണ്. അതിനത്രയും ശക്തിയുണ്ട്. നമുക്കറിയാം എത്രയോ ഗ്രന്ഥങ്ങൾ, അതൊക്കെ കുറച്ചു കാലം കഴിയും, അതൊക്കെ ഇല്ലാതാവും അല്ലെ. എന്നാൽ ഈ ജ്ഞാനം ഭഗവത്ഗീത അല്ലെ, അത് ഇപ്പോഴും കൂടുതൽ കൂടുതൽ ഓരോരോ ഈ കൊറോണ സിറ്റുവേഷനിൽ ഇപ്പൊ 1 വർഷമായി നാമനിഷ്ഠദാസ് പ്രഭുജിയുടെ കീഴിൽ ഭഗവത്ഗീത ക്ലാസ് ഒക്കെ നടത്തുന്നത് എത്രയോ ഭാഷകളിൽ. അപ്പൊ എത്രയും കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഭഗവത്ഗീത എത്തിക്കുന്നു, അവരൊക്കെ അത് സ്വീകരിക്കുന്നു. അത് ഭഗവാന്റെ വാക്കുകൾ, അത് അത്രയും ശക്തമായിട്ടുള്ളത്. അത് ആൾക്കാരിൽ സ്വാധീനങ്ങൾ ഉണ്ടാക്കും, മാറ്റങ്ങൾ ഉണ്ടാക്കും. എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. നമുക്കറിയാം ഈ കൊറോണ കാലത്ത് അനേകം ആൾക്കാരുടെ ജോലി നഷ്ടപ്പെട്ടു, അവരുടെ ഉറ്റവരൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആ സമയത്തൊക്കെ അവർക്ക് ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം ലഭിക്കുകയുണ്ടായി. അവർ അതിൽ നിന്നൊക്കെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് മുന്നോട്ട്
കൂടുതൽ ധൈര്യത്തോടെ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊക്കെ സാധിച്ചു എന്ന് പലരും പറയുകയുണ്ടായി. അപ്പൊ എന്താണ് നമ്മൾ ഇത് എപ്പോഴും എന്താണ് ആ പോസിറ്റീവായിട്ട് എടുക്കണം. ഇതിനൊരിക്കലും നമ്മൾ ഡൗട്ട് ചെയ്യരുത് ഭഗവാന്റെ വാക്കുകളെ, ഭഗവത്ഗീതയിലെ ആ ശ്ലോകങ്ങളെ ഒന്നും. അപ്പൊ അതൊക്കെ സത്യം തന്നെയാണ്. അതൊക്കെ ഭഗവാൻ തന്നെ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇനി വേറൊരു ക്ലാസ്സിൽ അതൊക്കെ ചർച്ച ചെയ്യും. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ ശാസ്ത്രങ്ങളും ഭഗവാനെയൊക്കെ ഡൗട്ട് ചെയ്യുന്നവർക്ക് എന്താണ് ആ നാശമാണെന്ന് പറയുന്ന അവർക്ക് ഈ ഇഹലോകത്തിലും പരലോകത്തിലും ഒന്നും സന്തുഷ്ടി ലഭ്യമല്ല എന്ന് പറയുന്നു. ഇപ്പൊ നരസിംഹ ഭഗവാന്റെ അല്ലെ, അത് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞു. എന്താണ് ആ ഭക്തപ്രഹ്ലാദന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്ന ഹിരണ്യകശിപുവിന് ഭഗവാനിലും ഭഗവാന്റെ നാമത്തിലും ഒന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല അല്ലെ. നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ ഭക്തപ്രഹ്ലാദനെ ദ്രോഹിക്കുകയാണ് ഉണ്ടായത്. യോഗ സന്യാസ്ത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിസ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ആ കർമ്മം ഭക്തിത സേവനങ്ങൾ, ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളല്ലേ, ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്, ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീട്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്നവൻ യഥാർത്ഥത്തിൽ ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാലൊന്നും ബന്ധിക്കപ്പെടുന്നില്ല എന്ന്. ഇവിടെ കാണാം വൃന്ദാവനത്തിലെ ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പ്രഭാതിൽ പറഞ്ഞു കൊടുക്കുന്ന ശിഷ്യന്മാരൊക്കെ അത് കേട്ടിട്ട് ആനന്ദിക്കുകയാണ്. ഭഗവാന്റെ ലീലകൾ അത്രയും മാധുര്യമുള്ളതാണ് അല്ലെ. നമുക്ക് എത്ര എത്ര കേട്ടാലും മതി വരില്ല, അത്രയുമുണ്ട് ഭഗവാന്റെ ലീലകള്. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനസീനാത്മന ചിത്തൈനം സംശയായോഗാമാത്തിഷ്ടോത്തിഷ്ട ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യുക. ഭഗവാനിയുടെ അർജുനോട് പറയുന്നു, അങ്ങനെ നിനക്കുണ്ടായ അജ്ഞാനമൊക്കെ എന്താണ്, സംശയങ്ങളൊക്കെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്തിട്ട് യോഗനിഷ്ഠനായിട്ട് എഴുന്നേറ്റിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ